കഴിഞ്ഞിടെ നമ്മൾ തലയിൽ ബ്ലേഡ് ഒക്കെ വെച്ച് കൊടുത്ത് ഒരു ടെഡി ബിയർ പേപ്പർ കട്ടർ ഉണ്ടാക്കിയില്ലേ, അതിനെ നമുക്ക് മൊത്തത്തിലൊന്ന് കളർ ചെയ്തെടുത്താലോ. ഇതിന്റെ പുറത്ത് ഒരു നനവ് പോലെ കാണുന്നില്ലേ, സംഭവം ഞാൻ ആ ബ്ലേഡിന്റെ തുരുമ്പ് കളയാൻ വേണ്ടിട്ട് ഓയിൽ എടുത്തപ്പോ പറ്റിയതാണ്. ബ്ലേഡ് വെച്ച് കൊടുത്തപ്പോ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും ക്രാക്സ് ഉണ്ടാവുമെന്ന് എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് പകരം പണി കിട്ടിയത് ആ തുരുമ്പ് പിടിച്ചതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ബ്ലേഡ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് ബ്ലേഡ് വെച്ച് കൊടുത്താൽ മതി. ഞാൻ എല്ലാം കഴിഞ്ഞിട്ടും ചുമ്മാ ഒന്ന് ഫിനിഷിങ്ങിന് വേണ്ടിയിട്ട് വെള്ളം തൊട്ടത് കൊണ്ടാണ് ചെറുതായിട്ടൊന്ന് തുരുമ്പ് പിടിച്ചത്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ടെഡിക്ക് ആദ്യം കൊടുത്ത കളർ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് രണ്ടാമത് ഞാൻ ഈ ഒരു കളർ കൊടുത്തു. പിന്നെ ആ മൂക്കിന് വൈറ്റ് കൊടുത്ത് വന്നപ്പോഴേക്കും ആ ബ്രൗണും വൈറ്റും കൂടെ മിക്സ് ആവാൻ തുടങ്ങി. അതെന്തായാലും നന്നായി. കാരണം വൈറ്റിനേക്കാളും കുറച്ചുകൂടെ രസം ആ ബ്രൗൺ ചേർന്നിട്ടുള്ള ഒരു ക്രീം കളർ ആയിരുന്നു. കാര്യം അബദ്ധം പറ്റിയതാണെങ്കിലും ഇതിപ്പോ ലാഭമായല്ലോ എന്നുള്ള അവസ്ഥയായിരുന്നു എനിക്ക്. പിന്നെ വീണ്ടും അതുപോലെ തന്നെ എനിക്കെന്തോ ആ പിങ്ക് കളർ പിടിച്ചില്ല. പിന്നെ ഞാനൊരു റെഡിഷ് പിങ്ക് ആക്കി മാറ്റി. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായി എന്നുള്ളത് കമന്റിൽ പറയണേ. നമ്മുടെ ടെഡി പേപ്പർ കട്ടർ അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. അപ്പൊ ഞാൻ കൈ കിട്ടിയ ഒരു ഐറ്റം കട്ട് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി വേണമെന്നാണെങ്കിൽ ഇതിലും നല്ല കട്ടിയുള്ള ഐറ്റം ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം നെക്സ്റ്റ് വീഡിയോയിൽ. ഈ കമന്റ് കണ്ടോ നിങ്ങള്? ഞാൻ ഉണ്ടാക്കിയപ്പോ തൊട്ട് എന്റെ മനസ്സിൽ ഇത് തന്നെയായിരുന്നേ. ഞാനായിട്ട് ഉണ്ടാക്കിയതല്ലേ, എന്തിനാ ചുമ്മാ ഇങ്ങനെയൊക്കെ പറയണമെന്ന് ഓർത്താണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാഞ്ഞത്. സംഭവം നല്ലൊരു കോമഡിയാണ്. എന്തായാലും നമ്മുടെ ടെഡിക്കുട്ടിന് കളർ കൊടുത്തത് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. ഈ ടെഡീനെ ഉണ്ടാക്കിയതിന്റെ വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷന്റെ അവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് പോയി നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ഒരു ലൈക്ക് അതെന്തായാലും മറക്കല്ലേ.